എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതൽ തുടരുന്ന കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തെ വിവിധ അണക്കെട്ടുകൾ നിറഞ്ഞു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് നെയ്യാർ ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നു. ഡാമിൻ്റെ 4 ഷട്ടറുകൾ 30 സെൻറ്റിമീറ്ററാണ് ഉയർത്തിയത്. ഷട്ടറുകൾ 10 സെൻറ്റിമീറ്റർ കൂടി ഉയർത്താൻ സാധ്യതയുണ്ട്. സമീപവാസികൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചു. പേപ്പാറ ഡാമിൻ്റെ ഷട്ടറുകൾ നിലവിൽ ആകെ 10 സെൻറ്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. വലിയ അളവിൽ നീരൊഴുക്ക് തുടരുന്ന സാഹചര്യത്തിൽ അത് 70 സെൻറ്റിമീറ്റർ കൂടി വർദ്ധിപ്പിച്ച് ആകെ 80 സെൻറ്റിമീറ്ററായി ഉയർത്തും. സമീപവാസികൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പാലക്കാട് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ 3 ഷട്ടറുകൾ 20 സെൻറ്റിമീറ്റർ വീതവും ഉയർത്തി. മലമ്പുഴ ശിരുവാണി ഡാമിലേക്കുള്ള നീരൊഴുക്കും കൂടി. അതേസമയം തിരുവനന്തപുരത്ത് തോരാതെ കനത്ത മഴ തുടരുകയാണ്. ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമായി. നെയ്യാറ്റിൻകര, പൊന്മുടി, വർക്കല പ്രദേശങ്ങളിലെല്ലാം കനത്ത മഴ തുടരുകയാണ്. മലയോര മേഖലയിൽ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. തലസ്ഥാന നഗരിയിൽ പലയിടത്ത് രൂക്ഷമായ വെള്ളക്കെട്ടാണ്. ചാക്ക, ഗൗരീഷാപട്ടം, വെള്ളായണി, പാറ്റൂർ, കണ്ണമ്മൂല തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമായി. മണക്കാട്, ഉള്ളൂർ, വെള്ളായണി, പാറ്റൂർ ഭാഗങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. ടെക്നോ പാർക്ക് ഫേസ് 3 സിക്കോ സമീപം തെറ്റിയാർ കരകവിഞ്ഞ് വീടുകളിൽ വെള്ളം കയറി. ഇതേ തുടർന്ന് 3 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ശ്രീകാര്യത്ത് കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തി തകർന്നു വീടിനു മുകളിൽ പതിച്ചു. ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിനാൻസ് ആൻഡ് ടാക്സേഷൻ്റെ പിൻഭാഗത്തെ മതിലാണ് സമീപത്തെ 4 വീടുകളുടെ മുകളിലേക്ക് ഇടിഞ്ഞു വീണത്. ആർക്കും പരിക്കില്ല. പോത്തൻകോട് വീടിൻ്റെ മതിലിടിഞ്ഞു വീണ് യുവാവിന് പരിക്കേറ്റു. കാലിനു പരിക്കേറ്റ കല്ലുവിള സ്വദേശി അരുണിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെഞ്ഞാറമൂടെ പുല്ലമ്പാറയിൽ മണ്ണിടിഞ്ഞു വീണ് വീട് തകർന്നു. തലസ്ഥാന നഗരത്തിൽ പ്രധാന റോഡുകളിലെല്ലാം വെള്ളം കയറിയതിനെ തുടർന്ന് ഗതാഗതം ദുഷ്കരമായി.